നമ്മുടെ സുഹൃത്തൊരു ബിസിനസ്സുമായിട്ട് ആശയമായിട്ട് വരുമ്പോണ്ടല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ. ഇവനെ പോലെയുള്ള ആൾക്കാരാണ് നമ്മുടെ നാടിന് ഏറ്റവും അത്യാവശ്യം. ഒരു 25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനായിട്ടോ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകണം. അതെ, നമ്മുടെ സുഹൃത്താണ് സൈദ് ബ്രോ. മൂപ്പര് തിരുവനന്തപുരത്തുള്ളതാണ്. ഒരു കാർ ക്ലീനിങ്, അതേപോലെ തന്നെ കാറിൻ്റെ ഫുൾ ക്ലീനിങ് 100% സർവീസും നമുക്ക് കസ്റ്റമേഴ്സിന്റെ ഡോർ സ്റ്റെപ്പിൽ ചെയ്യാൻ പറ്റുന്ന ഒരു തരം ബിസിനസ് ആണിത്. ഓക്കെ ഓക്കെ. അതേ മുപ്പത് വണ്ടികളൊക്കെ ഇടയ്ക്കണം. അത് മാത്രം അദ്ദേഹം ഒരു ഫ്രാഞ്ചൈസി ടൈപ്പ് ബിസിനസ് ആണ് കൊടുക്കുന്നത്. എന്താണ് നമ്മുടെ ബിസിനസ് എന്ന് പറഞ്ഞു കൊടുത്ത്? ആദ്യമായിട്ട് ക്യാമറയിൽ നിൽക്കുന്നതാണ് ചെറിയൊരു ചമ്മലില്ലാതില്ല. ഇല്ല, നേരത്തെ നമ്മൾ നിന്നിട്ടുണ്ട്, കുഴപ്പമില്ല. അത് കാരണം അതിൻ്റെ പ്രശ്നമില്ല. ഓക്കെ, ഒന്ന് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നിങ്ങളുടെ ബിസിനസിനെ കുറിച്ച്. നമ്മുടെ ബിസിനസ് എന്ന് പറയുമ്പോൾ മൊബൈൽ കാർ വാഷിംഗ് ആണ്. മൊബൈൽ കാർ വാഷിംഗിൽ തന്നെ നമുക്ക് കസ്റ്റമേഴ്സിന് 100% സർവീസും കസ്റ്റമേഴ്സിന്റെ ഡോർ സ്റ്റെപ്പിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, വിത്ത് ചെയ്സ് വാഷിംഗ് ഉൾപ്പെടെ. ഓക്കെ. പിന്നെ നമുക്ക് ഇന്റീരിയർ ക്ലീനിങ്, റൂഫ് ക്ലീനിങ്, ലെതർ ക്ലീനിങ്, അപ്പോൾസറി ക്ലീനിങ് എല്ലാ സർവീസും ഉണ്ട്. പിന്നെ സ്റ്റീം സർവീസ് ഉണ്ട്, വാട്ടർ വാഷ് ഉണ്ട്. ദാറ്റ് മീൻസ് 100% സർവീസ് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വെള്ളം ഇല്ലാത്ത കണ്ടീഷനിലും വെള്ളം വെച്ചും നമുക്ക് എന്താണ് വാഷ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ അത് വേറൊരു പ്രത്യേകതയാണ്. ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഒരു സർവീസ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരുപക്ഷെ ഇങ്ങനത്തെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്രാഞ്ചൈസി ഇദ്ദേഹം കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ ബിസിനസ്സിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ. നിങ്ങൾ വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചത്, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ, സ്റ്റീം വാഷ്, എന്താ പറയുക, വാട്ടർ വാഷ്, ഇതെല്ലാം ഈ ഒരു വണ്ടിക്കകത്തുണ്ട്. അതെ അല്ലേ? അതെ, കംപ്ലീറ്റ്ലി ഒരു ഒമ്നിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതെ അതെ. ഓക്കെ, ഒന്ന് തുറക്കാൻ പറ്റുമോ? പിന്നെ ബാക്ക് ഒന്ന് തുറന്ന് കാണിച്ചേ. അതെ, ഇതിലല്ലേ? ഇതിലാണ് മൊത്തം പരിപാടി അല്ലേ? ഇപ്പൊ ഒരു പക്ഷേ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും കാർ വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഫുള്ളുണ്ട്, സ്റ്റീമും ഉണ്ട്, വാട്ടറും ഉണ്ട്. നമുക്ക് സ്റ്റീം സർവീസും ഉണ്ട്, വാട്ടർ വാഷും ഉണ്ട്. ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ബിസിനസ് നിങ്ങൾ ഫ്രാഞ്ചൈസി ആയിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും അല്ലേ? ഇപ്പൊ എന്റെ വീട് കാലിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഇവർക്ക് പേരിലൊരു ബിസിനസ് തുടങ്ങാൻ പറ്റും. പക്ഷേ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയോ, ആ സമയത്ത് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല, ഒരു സോഫ്റ്റ്വെയറിൻ്റെ ആവശ്യമില്ല, ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ആവശ്യമില്ല. അതൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കും. അതെ, എല്ലാ 100% സർവീസും നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ സാധനങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാം, ഒരുപക്ഷെ നമ്മളിപ്പോൾ ഈ ഒരു ഫ്രാഞ്ചൈസി ബിസിനസ് എടുത്തു കഴിഞ്ഞാൽ മേ ബി കാലിക്കട്ടോ കേരളത്തിൽ എവിടെയോ ആവട്ടെ എടുത്തു കഴിഞ്ഞാൽ ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ആവശ്യമില്ല. കറക്റ്റല്ലേ പറയണം? അതെ. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ വരെ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ വഴി കസ്റ്റമർക്ക് ഓർഡർ ചെയ്യാൻ സാധിക്കും അല്ലേ? പിന്നെ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഇവർ തന്നെ ആ ഒരു പ്രോഡക്റ്റിനെ മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. കസ്റ്റമേഴ്സിന് വേണ്ട, അതായത് ഇവരുടെ ഫ്രാഞ്ചൈസി എടുക്കുന്ന ആൾക്കാർക്ക് വേണ്ട എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത്. അതെ അതെ. ഇപ്പോൾ നമ്മുടെ ഒരു യൂണിറ്റ് കൊണ്ടുപോയെന്ന് പറഞ്ഞ് അവർക്ക് ആ ഒരു സെയിൽസ് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് മാർക്കറ്റിംഗ് എഫക്റ്റീവായ രീതിയിലും ചെയ്യണം. സർവീസ്, കസ്റ്റമറിന് സർവീസും നല്ല രീതിയിൽ കൊടുത്തെങ്കിൽ മാത്രമേ ആ ഒരു നമുക്ക് സെയിൽസ് ബിൽഡ് ചെയ്യാൻ പറ്റൂ. സോ സർവീസിന്റെ കാര്യത്തിൽ നമുക്ക് കാർക്ലെൻസിന്റെ ട്രെയിനിങ് സ്റ്റാഫ് ഉണ്ട്. അപ്പോൾ അവർ ഫ്രാഞ്ചൈസി എടുക്കുന്നതോടൊപ്പം തന്നെ അവർ വന്ന് ട്രെയിനിങ് തരും. ഒരു 3-4 ഡേയ്സ് അവർ വന്ന് ട്രെയിനിങ് തരും. അതോടൊപ്പം തന്നെ മാർക്കറ്റിംഗ് സൈഡ്, ഹൗ ടു മാർക്കറ്റ് എന്നുള്ളത് നമ്മുടെ ഓഫീസ് സ്റ്റാഫ് അവരെ പെർ ഡേ ഗൈഡ് ചെയ്യും. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തെങ്കിലും ഒരുപക്ഷെ ഇപ്പൊ ഒരു നിങ്ങളൊരു ഫ്രാഞ്ചൈസി കൊടുത്തിട്ട് വെറുതെ കൈയും കെട്ടി നോക്കിയിരിക്കല്ല, അവരെ നിങ്ങൾ സഹായിക്കും. അതെ, പൂർണ്ണമായിട്ടും. ഒരു കാര്യം ചെയ്യാവോ? നമ്മുടെ സുഹൃത്ത് ഫിറോസ് ഖാൻ, ഞങ്ങളെ എല്ലാ വീഡിയോയിലും ഉണ്ട് കേട്ടോ. ഫിറോസിന്റെ വണ്ടിയാണ് ഈ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ വണ്ടി ഒന്ന് ക്ലീൻ ചെയ്യുമ്പോൾ സ്റ്റീം വാഷ് എന്താണെന്നും ഇതിന്റെ അടിയിൽ വാഷ് ചെയ്യണം. പിന്നെ എന്റെ വണ്ടിയുടെ ഉള്ളിൽ പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത്, നമുക്ക് 2 ടൈപ്സ് ഓഫ് വാഷ് ഉണ്ട്. സ്റ്റീം സർവീസും ഉണ്ട്, വാട്ടർ വാഷും ഉണ്ട്. ഇത് നമുക്ക് സ്റ്റീമിലും ചെയ്യാൻ പറ്റും, വാട്ടർ വാഷിലും ചെയ്യാൻ പറ്റും. ഇതിപ്പോ വാട്ടർ വാഷിലാണ് ചെയ്യുന്നത്. ആ വാട്ടർ എല്ലാം നിങ്ങൾ ഇപ്പൊ ഒരാളൊരു ബിസിനസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലത്തെ ഇതിൽ എന്താ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്? സ്റ്റോറേജ്, വാട്ടർ സ്റ്റോറേജ് നമുക്കുണ്ട്. അത് വേറൊരു പ്രത്യേകത കൂടിയാണ്. നമുക്കൊരു 150 തൊട്ട് 250 വരെ വാട്ടർ സ്റ്റോറേജ് ഇതില് വാട്ടർ സ്റ്റോറേജ് കപ്പാസിറ്റി നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ പൂർണ്ണമായിട്ട് ഞാൻ ഇപ്പൊ നമ്മുടെ കാണുന്ന സുഹൃത്തുക്കൾ സംശയം ഉണ്ടാവും, എനിക്ക് ഇതിന്റെ ഒരു ഫ്രാഞ്ചൈസി തുടങ്ങണം, എന്റെ ഇങ്ങനത്തെ ഒരു വണ്ടി മാത്രം മതി അല്ലെ? നിങ്ങൾ വണ്ടിയും ജെൻസെറ്റും നിങ്ങൾ തരണം. ബാക്കി എല്ലാ മെഷീൻസും നമ്മൾ വെഹിക്കിളിൽ ഇൻസ്റ്റാൾ ചെയ്ത് തരും. കൂടാണ്ട് വാട്ടർ പ്രൂഫിംഗ് വരെ ചെയ്ത് തരും. നമുക്ക് ഈ ഒരു വെള്ളം വീണ് നമ്മളുടെ ബോഡി ഒരു തരം കംപ്ലൈന്റ് ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ താഴെ വാട്ടർ പ്രൂഫിംഗ് ചെയ്താണ്
നമ്മൾ ഫുൾ മെഷീൻസും ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ മെഷീൻ എല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്ന അർത്ഥം. അതെ അതെ. ഞാനൊരു വേറെ പ്രധാനപ്പെട്ട കാര്യം ചോദിച്ചോട്ടെ, ഈ മെഷീൻസ് ഒക്കെ ഏത് കമ്പനി ഇമ്പോർട്ടഡ് ആണോ? നമ്മുടെ മെഷീൻസ് എല്ലാം കാർച്ചറിന്റെ പ്രോഡക്ട്സ് ആണ്, ജർമ്മൻ മെയ്ഡ് ആണ്, എല്ലാം ഇമ്പോർട്ടഡ് മെഷീൻസ് ആണ്. അതിന്റെ എല്ലാ സർവീസും കേരളത്തിലും ഓൾ ഓവർ ഇന്ത്യ അവൈലബിൾ ആണ്. ദാറ്റ് മീൻസ് ഒരു 12 മണിക്കൂറിന് തന്നെ എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും സർവീസ് അവിടെ അവൈലബിൾ ആയിരിക്കും. അതെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നറിയോ, നിങ്ങൾക്ക് ആകെ 25 വയസ്സ്, 25ാമത്തെ വയസ്സിൽ ഈ മച്ചാൻ ഇത്രയൊക്കെ ചെയ്യുമ്പോ ഇവനെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. പിന്നെ ആരെ സപ്പോർട്ട് ചെയ്യണം? അടിബ്രോ. അപ്പൊ എന്തായാലും നമുക്കൊന്ന് തുറന്നിട്ടേ, പിന്നെന്താ, നമ്മുടെ ഫിറോസിന്റെ വണ്ടി ഒന്ന് കഴുകണം. അതെ. ഇദ്ദേഹം ഇതിന്റെ ഒരു ട്രെയിനർ, ഇദ്ദേഹമാണല്ലോ എല്ലാ ആൾക്കാരെയും ട്രെയിൻ ചെയ്യുന്നത്. പുള്ളിക്കാരൻ വൺ ഓഫ് ദ ട്രെയിനർ ആണ്, ട്രെയിനേഴ്സിൽ ഒരാളാണ്. ആണല്ലേ? അതെ. കൊടുബ്രോ ഒരു സിനിമ നടക്കുന്നുണ്ട്. എന്തായാലും ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതെന്താ വിഷയം എന്ന് അറിയാം, നമ്മുടെ സുഹൃത്തുക്കൾക്ക് കാണുമ്പോഴേ ഇതൊക്കെ വിശ്വാസമാവുള്ളൂ. നിങ്ങൾ ആ കാറ് ക്ലീൻ ചെയ്ത് കാണിച്ചോ. നമ്മുടെ വാട്ടർ വാഷിംഗിലുള്ള 100% സാറ്റിസ്ഫാക്ഷൻ ഇതിലൂടെ നമുക്ക് കാണാൻ പറ്റും. കസ്റ്റമേഴ്സിന് സാറ്റിസ്ഫാക്ഷൻ, ഒരു സർവീസ് സ്റ്റേഷന്റെ 100% സാറ്റിസ്ഫാക്ഷൻ നമുക്ക് മൊബൈൽ ഡീറ്റെയിലിംഗിലും കിട്ടും. അല്ല, നിങ്ങൾ പറഞ്ഞ കസ്റ്റമറിന്റെ പോയിന്റ് ഓഫ് വ്യൂ എന്താ സുഖം എന്നറിയോ, അവൻ മൊബൈൽ ആപ്പിൽ ഇങ്ങനെ കുത്തിയാൽ മതി. ഈ ഫ്രാഞ്ചൈസി ഉള്ള ആൾക്കാരാണെങ്കിൽ പിൻകോഡ് വെച്ച് സെർച്ച് ചെയ്യണം നിങ്ങളുടെ ആപ്പിൽ, അല്ലേ? അതെ അതെ. ഇപ്പം ഫ്രാഞ്ചൈസി എടുക്കുന്നവർക്ക് ഒരു പർട്ടിക്കുലർ പിൻകോഡ് കാണും. അതിലുള്ള സർവീസുകൾ കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാം. ദാറ്റ് മീൻസ് ഇപ്പോൾ ഒരു എറണാകുളത്ത് ഫ്രാഞ്ചൈസി എടുത്താൽ എറണാകുളത്ത് ഒരു 50 പിൻകോഡ്സിൽ ആ ഒരു സർവീസ് അവൈലബിൾ ആണ്. അപ്പൊ ആ പിൻകോഡ്സിലുള്ള കസ്റ്റമേഴ്സിന് എല്ലാം തന്നെ നമ്മൾക്കുള്ള സർവീസ് കിട്ടും. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കാർ മോശം, ആപ്പ് എടുക്കുക, കുത്തുക, ആള് വരിക, കഴുകിട്ട് പോകുക. അതെ. ആപ്ലിക്കേഷൻ മാത്രമല്ല, ഇപ്പൊ എല്ലാവർക്കും ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ പരിചിതമാവണമെന്നില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു ലോക്കൽ മൊബൈൽ നമ്പറും ഉണ്ട്. അപ്പൊ ആ നമ്പറിലും കസ്റ്റമേഴ്സിന് വിളിച്ച് ഓർഡർ ബുക്ക് ചെയ്യാം. അല്ലാണ്ട് നമ്മളുടെ ടോൾ ഫ്രീ നമ്പർ ഉണ്ട് 1800, അത് 24/7 അവൈലബിൾ ആണ്. അതിലും ആ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് നമ്പർ 2 പ്രസ് ചെയ്താൽ അതിലും ബുക്ക് ചെയ്യാം. അപ്പം പല വഴിയും ഉണ്ട് നമ്മളുടെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വേണ്ടി. നിങ്ങളെ റീച്ച് ചെയ്യാൻ പല പല മാർഗമുണ്ട്. അതെ. അല്ല, നിങ്ങളെപ്പോലത്തെ ആൾക്കാർ വികസിക്കണം, വന്നം, എങ്കിലും നമ്മുടെ നാട് വികസിക്കും, അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ ഇനി അടുത്തത് കാറ് കഴുകാനുള്ള സെറ്റപ്പിലാണ്. ഇതെന്താ? ഇത് ഗണ്ണല്ലേ? ഇതാണ് നമ്മുടെ പ്രഷർ പമ്പാണ്. പ്രഷർ പമ്പാണ്. ഇതിന് വെള്ളമൊക്കെ ഉണ്ട്, വെള്ളത്തിന്റെ ജെരിക്കനൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ 125 ലിറ്റർ ആണ്. ഇത് 250 ആക്കാം, 500 400 ആക്കാം. അത് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാം. ഈ ഒരു വണ്ടി വലുതാണ്, ഇതിനേക്കാൾ എന്താ വലുത്? ഇത് നമ്മുടെ വഴുതക്കാട് റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്ന യൂണിറ്റ് ആണ്. നിങ്ങൾ ഫ്രാഞ്ചൈസി ഇത് നമ്മുടെ ഇത് ഈ ഒരു ടൈപ്പ്, ഇത് നമ്മുടെ A ടൈപ്പ് ഫ്രാഞ്ചൈസി ആണ്. ഇത് കുറച്ചും കൂടെ എക്യുപ്ഡ് ആണ്. അതിലെന്താ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിലുള്ള സ്റ്റീമർ എന്ന് പറയുമ്പോൾ ഒരു 9 ബാർ പ്രഷറുള്ള സ്റ്റീം മെഷീൻ ആണ് നമ്മൾ തരുന്നത്. ഇതിലല്ലേ? മറ്റേതിൽ വരുന്നത് അത് നമ്മുടെ B ടൈപ്പ് ഫ്രാഞ്ചൈസി ആണ്. അതിൽ വരുന്നത് ഒരു 4 ബാർ പ്രഷറുള്ള കാർച്ചറിന്റെ സ്റ്റീം മെഷീൻ ആണ്. ഇത് 9 ബാർ പ്രഷറുള്ള സ്റ്റീം മെഷീൻ ആണ്. അതിലും നമുക്ക് സ്റ്റീം സർവീസ് ചെയ്യാൻ പറ്റും, ഇതിലും സർവീസ് ചെയ്യാൻ പറ്റും. കുറച്ച് വലിയ മെഷീനാണെന്ന് അർത്ഥം. അല്ല, ഇതിലെന്ന് പറയും സ്റ്റീം ജനറേറ്റ് ചെയ്യുന്നത് കൂടുതലായിരിക്കും. ഒരു 9 ബാർ സ്റ്റീം ജനറേറ്റ്. അപ്പം നമ്മുടെ സ്റ്റീം വാഷിംഗ് ചെയ്യുമ്പോൾ ഇതിലൊരു അരമണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിലൊരു 40-45 മിനിറ്റോളം ഒക്കെ എടുക്കും. ടൈം എടുക്കും. പിന്നെ വാട്ടർ സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള മെഷീനിൽ ഇത് കൊറിയൻ മെയ്ഡ് ആണ്. സ്റ്റീം ജെറ്റ് കൊറിയൻ മെയ്ഡ് ആണ്. ഇതിൽ വാട്ടർ സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ട്, വാക്സ് ഉണ്ട്. എന്ന് പറയുമ്പോൾ ഇതിൽ വാഷ് ചെയ്താൽ നമുക്കൊരു പോളിഷിംഗ് ഫിനിഷ് കൂടി വരും. സ്റ്റീം മെഷീൻ ആണ്. അപ്പോൾ ഇത് വാക്സ് ടാങ്ക് ഉണ്ട്, വാട്ടർ സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ട്. ഇത് ഓൾറെഡി നിങ്ങൾ തിരുവനന്തപുരത്ത് റൺ ചെയ്യുന്ന ഒരു ടീമിന്റെ ഒരു വണ്ടിയാണ്. ഇത് നമ്മുടെ വഴുതക്കാട് റൺ ചെയ്യുന്ന ടീമിന്റെ വെഹിക്കിൾ ആണ്. അവരിപ്പോ കറന്റ് ബിസിനസ് റണ്ണിങ് ആണ്. സൈദ് ബ്രോ, നമ്മുടെ കൂട്ടത്തിൽ ഫിറോസ്കാരൻ, ഡോക്ടർ ഫിറോസ്കാർ, മൂപ്പരുടെ ഒരു റോക്സ് ആണത്. നമുക്ക് ഇതൊന്ന് എന്തായാലും ക്ലീൻ ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കളൊന്ന് കാണിക്കണം. നിങ്ങൾ ഇത് നമുക്ക് സ്റ്റീം ആണോ അതോ വാട്ടർ? ഇത് നമുക്ക് വാട്ടർ വാഷ് ചെയ്യാം. വാട്ടർ വാഷ്? അതെ. വാട്ടർ വാഷിലെ പെർഫെക്ഷനും സാറ്റിസ്ഫാക്ഷനും നമുക്ക് ആദ്യം കാണാം. ഇതിന്റെയൊക്കെ ചെളി കണ്ടില്ലേ? അടിയിലൊക്കെ ഫുള്ള് ചെളിയുണ്ട്. റൈഡേഴ്സ് ലൈഫ് ആണ്. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിന്റെ അണ്ടർ വാഷ് നമുക്ക് ചെയ്യാൻ പറ്റും. അതിന്റെ പെർഫെക്ഷനും നമുക്കിപ്പോ കാണാം. നിങ്ങളുടെ ആ മെഷീനൊക്കെ സെറ്റപ്പ് ആണോ? അതെ, അണ്ടർ ബോഡി വാഷിൽ ഡബിൾ നോസിലും ഉണ്ട്, സിംഗിളും ഉണ്ട്. നമ്മളിപ്പോ സിംഗിൾ ഇട്ട് അതിന്റെ ഒരു അണ്ടർ ബോഡി വാഷിന്റെ പെർഫെക്ഷൻ. ഇപ്പൊ മൊബൈൽ ഡീറ്റെയിലിംഗിൽ നമുക്ക് എല്ലാരും പറയുന്നതാണ് അണ്ടർ ബോഡി വാഷ് സാധിക്കുന്നില്ല എന്നത്. പക്ഷെ നമുക്ക് 100% സാറ്റിസ്ഫാക്ഷനോടെ തന്നെ അണ്ടർ ബോഡി വാഷ് കസ്റ്റമേഴ്സിന്റെ ഡോർ സ്റ്റെപ്പിൽ ചെയ്യാൻ പറ്റും. അതായത് വണ്ടിയുടെ അടിയും കഴുകാൻ പറ്റും. അതെ, വണ്ടിയുടെ അടിയും പെർഫെക്ഷൻ ആയിട്ട് നമുക്ക് കഴുകാം. ഒന്ന് ഓണാക്കി നമ്മുടെ ഒരു മെഷീനൊക്കെ ഒന്ന് ഓണാക്കി. നമ്മുടെ എന്തായാലും അതൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ എന്തായാലും ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ഈ ഒരു ഫ്രാഞ്ചൈസി ബിസിനസ് താല്പര്യമുള്ള ആൾക്കാർ സൈദ് ബ്രോനെ വിളിച്ചോട്ടോ എന്തായാലും. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ പറഞ്ഞ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിപ്പോ ഞാനൊരു ബിസിനസ് തുടങ്ങി. സപ്പോസ് വിധി കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ
നിങ്ങൾ ആ എക്യുപ്മെന്റ്സ് വിൽക്കാനും നിങ്ങളെ സഹായിക്കുന്നുണ്ട് അല്ലേ? അതെ. ഇപ്പൊ 1% ചാൻസ് ബിസിനസ് ലോസ് ആവാൻ. ഇപ്പൊ ആ ഒരു യൂണിറ്റ് ഇപ്പൊ ഫ്രാഞ്ചൈസി ആരെങ്കിലും എടുത്ത് 1% ചാൻസ് ബിസിനസ് ലോസ് ആയാൽ നമുക്ക് ആ ഒരു യൂണിറ്റ് വേറൊരു സ്ഥലത്തോട്ട് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും. വേറെ ആരെങ്കിലും ഓർഡർ എടുത്താൽ നിങ്ങൾ സഹായിക്കും, പിന്നെ എടുത്തൊരു സാധനം എടുത്തോളാം എന്ന് പറയും. അതെ അതെ. അപ്പം അതിന്റെ എമൗണ്ട് നമ്മൾ സംസാരിച്ച് ഡീൽ ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും എന്തായാലും ഈ ജനറേറ്റർ ഒന്ന് ഉണക്കിട്ട് കഴിക്കാം അല്ലേ? പിന്നെന്താ സൈദ് ബ്രോ, അപ്പൊ ഇതാണല്ലേ അണ്ടർ ബോഡി ക്ലീൻ ചെയ്യണം? അതെ, ഇതാണ് അണ്ടർ ബോഡി വാഷ് ചെയ്യുന്ന മെഷീൻ. ഇത് നമുക്ക് സിംഗിൾ നോസിലാണ്, ഇതിന്റെ ഡബിൾ നോസിലും ഉണ്ട്. ഓക്കെ, ഒന്ന് ഫിറ്റ് ചെയ്തേ. എനിക്ക് അറിയാൻ പാടില്ല, നിങ്ങൾക്ക് അറിയാമെന്ന് അറിയണല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ പ്രഷർ ഒന്ന് നോക്കിയാലോ? അതെ. പ്രസ് ചെയ്ത് പിടിച്ചോ, നമുക്ക് അതിന്റെ പ്രഷർ അറിയാൻ പറ്റും കേട്ടോ. ഇത്രയും പ്രഷർ നമുക്ക് അണ്ടർ ബോഡിയിൽ നമുക്ക് കിട്ടും. മനസ്സിലായില്ലേ? ഇത് ജസ്റ്റ് ഒരു ബാലൻസ് വേണം. നമുക്ക് ഇതൊരു ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പല ഷേപ്പിൽ ചെയ്യാം. ദാറ്റ് മീൻസ് അണ്ടർ ബോഡി അടിയിലോട്ട് ചെയ്തിട്ട് നമുക്ക് പല റൊട്ടേഷനിൽ ഇങ്ങനെ ചെയ്യാം. ഓഹോ, അതായത് വണ്ടി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അല്ലേ? അങ്ങനെ ചെയ്യാം. അതെ അതെ. ഏതായാലും നിങ്ങൾ തന്നെ ഒന്ന് കഴുകുക. ഇദ്ദേഹമുള്ള എന്റെ ഉസ്താദ് നമ്മുടെ. ഇത് നമുക്ക് ഡബിൾ നോസിലും ഉണ്ട്, സിംഗിളും ഉണ്ട്. ഇത് നമ്മളുടെ സിംഗിൾ നോസിലാണ്. ഡബിൾ നോസിൽ വരുമ്പം ഈ ഒന്നിന്റെ സ്ഥാനത്ത് രണ്ടെണ്ണം റൊട്ടേറ്റ് ചെയ്ത് വാഷ് ചെയ്യും. നമ്മുടെ മുമ്പത്തെ വീഡിയോസ് ഒക്കെ കണ്ടാൽ അണ്ടർ ബോഡി നമ്മൾ ഡബിൾ നോസിലാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നമുക്ക് ലോങ് ലൈഫ് ആണ്. സിംഗിൾ നോസിൽ എന്ന് പറയുമ്പോൾ ലോങ് ലൈഫ് കിട്ടും. സാധാരണ കേസിൽ ആൾക്കാർക്ക് അണ്ടർ ബോഡി വാഷിംഗ് കാണണമെന്നില്ല അല്ലേ? അണ്ടർ ബോഡി വാഷ് എന്താണ് നമ്മുടെ മൊബൈൽ ഡീറ്റെയിലിംഗിൽ എല്ലാവരും പറയുന്ന ഒരു എന്താണ്, ഈ അണ്ടർ ബോഡി ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു പ്രോബ്ലമാണ് എല്ലാവർക്കും വരുന്നത്. പക്ഷേ അതും നമുക്ക് 100% സാറ്റിസ്ഫൈഡ് ആയിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ കഴിയുന്നു. അതെ, റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് എല്ലാ സ്പേസും കവർ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ? ഇത് നമ്മൾ ഫുള്ളും 4 സൈഡിലും നമ്മൾ ചെയ്യും. ഇതിന്റെ ഒരു പ്രഷർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എഫക്റ്റീവ് ആണെന്നത്. കണ്ടോ? നോക്കിയേ, അണ്ടർ ബോഡി വാഷ് ചെയ്യുന്നതിന്റെ പ്രഷർ നോക്കിയേ. ഇതിന്റെ ട്രെയിനിങ് ഒക്കെയാണ് നിങ്ങൾ കൊടുക്കുന്നത്? അതെ, ഇതിന്റെ ട്രെയിനിങ് ഇപ്പൊ ഫ്രാഞ്ചൈസി എടുക്കുന്നവർക്ക് ഇതിനുള്ള ട്രെയിനിങ് നമ്മുടെ ട്രെയിനേഴ്സ് അവരുടെ സ്പോട്ടിൽ വന്ന് തരും, കൊടുക്കും. അതെ അതെ അതെ. അപ്പൊ നമ്മൾ അണ്ടർ ബോഡി വാഷ് ചെയ്ത് ഇനി നമ്മൾ മെയിൻ ആയിട്ടുള്ളൊരു അല്ലേ, നമുക്ക് ഇനി ഫോം വാഷ് ചെയ്യാം. അപ്പൊ ഇതിൽ തന്നെ ഊരി ഉണ്ടല്ലേ? ഇത് നമ്മുടെ ഇത് തന്നെയാണ് സംഭവം. ഇത് ജസ്റ്റ് ഊരി എടുത്തിട്ട് ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ആളെ കൊടുത്തോ. ഇത് വെച്ചിട്ടായിരിക്കും നമ്മൾ ഇനി ജസ്റ്റ് ഫോം വാഷിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വാട്ടർ സ്പ്രേ ചെയ്യും. എന്ന് പറയുമ്പോൾ ഇതിന്റെ ജസ്റ്റ് ഹാർഡായിട്ടുള്ള ഡസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകും. ഞാനൊരു കാര്യം ചോദിച്ചേ, ഇപ്പൊ ഈ ഒരു വണ്ടി ഞാൻ ഫ്രാഞ്ചൈസി എടുക്കുന്നു വിചാരിക്കും, ഈ ഒരു ടൈപ്പാണ് എൻ്റെ ഉള്ളത്. ഞാൻ സെക്കൻഡ് ഹാൻഡ് ഒമിനി വാങ്ങിച്ച് സിസ്റ്റം എല്ലാം നിങ്ങൾ സിസ്റ്റം എല്ലാം കൊടുക്കുമല്ലോ, ഫുള്ള് കൊടുക്കും. എത്ര കാറ് വാഷ് ചെയ്യാൻ പറ്റും? നമുക്കൊരു 8 കാറ് വരെ വാഷ് ചെയ്താൽ നമുക്ക് നല്ലൊരു ഇൻകം കിട്ടും. ഇതിന് എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ സർവീസ് സ്റ്റേഷനെ അപേക്ഷിച്ച് 1/4 ആയിരിക്കും. എന്ന് പറയുമ്പോൾ നമുക്ക് സർവീസ് സ്റ്റേഷനെ അപേക്ഷിച്ച് 4/1 മാത്രമേ ഇതില് എക്സ്പെൻസ് ചെലവാകും. ബാക്കി ഇപ്പൊ ഒരു 4000 രൂപയുടെ സർവീസ് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 500 രൂപ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇൻകം ഫുള്ള് നമ്മുടെ പ്രോഫിറ്റ് ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പൊ ഇനി നമ്മൾ വാട്ടർ ഒന്ന് സ്പ്രേ ചെയ്യാൻ വേണ്ടി പോകണം അല്ലേ? അതെ അതെ. ഇതിപ്പോ നമുക്ക് ഹാർഡ് ഡസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതില് അങ്ങ് മാറി കിട്ടും. അതിനുശേഷമാണ് നമ്മൾ ജസ്റ്റ് ഫോം ചെയ്ത് ജസ്റ്റ് റബ്ബ് ചെയ്തതിന് ശേഷം പിന്നെ ക്ലീൻ ചെയ്യുന്നത്. ഒരു വാഷ് ചെയ്യാനായി നമുക്കൊരു 40 മിനിറ്റ്സ്. ഇതിൽ ജെൻസെറ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്ന ഒരു 10 മുതൽ 15 മിനിറ്റ്സ് ആയിരിക്കും നമ്മൾ ജനറേറ്റർ സെറ്റ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് ജസ്റ്റ് നമ്മൾ ഫസ്റ്റ് സ്പ്രേയിങ്ങിൽ ജനറേറ്റർ സെറ്റ് ഓൺ ചെയ്തിടും, അത് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യും, എന്നിട്ട് ഫോമിങ് ചെയ്യും, ജെൻസെറ്റ് ഓഫ് ചെയ്യും. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. പിന്നെ ഞാൻ തന്നെ ഓടിക്കാനേ. ഇപ്പൊ കൊറോണ സമയത്ത് ഒരുപാട് ആൾക്കാർ ബിസിനസ് ഒക്കെ പോയിട്ട് ഗൾഫിൽ നിന്നൊക്കെ വന്നല്ലോ. അതെ, അവർക്കൊരു ബിസിനസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ആക്സസറി ഷോപ്പ്, അതുപോലെ തന്നെ സർവീസ് സ്റ്റേഷൻ, അവർക്കെല്ലാം പുതിയൊരു കോൺസെപ്റ്റ് കൂടിയാണ്. എന്ന് പറയുമ്പോൾ ഇപ്പൊ ഒരു ബിസിനസ് കൂടുതൽ ബിൽഡപ്പ് ആവുന്നത് റിലേറ്റഡ് ബിസിനസ് ഒരുമിക്കുമ്പോഴാണ് അല്ലേ? ഇപ്പൊ ഒരു സർവീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് ടയർ ഷോപ്പ് വരും, അല്ലെങ്കിൽ നമ്മുടെ ഈ പങ്ക്ചർ ആക്സസറീസ് വരും. അപ്പൊ അങ്ങനത്തെ ഉള്ള കുറെ കാര്യങ്ങൾ ബിൽഡപ്പ് ചെയ്യുമ്പോഴാണ് ഒരു സർവീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു ഓട്ടോ റിലേറ്റഡ് ഒരു ഷോപ്പ് ബിൽഡപ്പ് ആവുന്നത്. സോ അതുകൊണ്ട് തന്നെ
ഓപ്പർച്യൂണിറ്റി കൂടും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ്, ഈ ഒരു ഫ്രാഞ്ചൈസി ബിസിനസ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ഉണ്ട്. ഒരു 4-5 വർഷമായിട്ട് റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്ന എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെ ഇടയിൽ നമുക്ക് ഈസിലി ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കും. അത് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയെങ്കിൽ അങ്ങനെ, അല്ലാണ്ട് നമ്മുടെ ലോക്കൽ നമ്പേഴ്സ് അവരുടെ ഫോണിലോട്ട് വാട്സ്ആപ്പ് ചെയ്ത് കൊടുത്താൽ അങ്ങനെ ഒരു 10,000-4,000-5,000 കസ്റ്റമേഴ്സ് അവർക്ക് കാണത്തില്ലേ, ഒരു 4-5 വർഷമായിട്ട് റണ്ണിങ് സർവീസ് ആയിരിക്കും. അതെ, അവർക്ക് ഈസിലി. അപ്പൊ അവരുടെ ബിസിനസ്സിൽ നമുക്കൊരു എന്താണ് ഒരു ഫൗണ്ടേഷൻ വരും. അവരുടെ ബിസിനസ് കുറച്ചും കൂടെ കെട്ടുറപ്പുള്ളതാവും. ഇത് ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് ഫോം ഒന്നും ചെയ്തിട്ടില്ല, ഇത് ജസ്റ്റ് നമ്മൾ നേക്കഡ് ആയിട്ട് നമ്മൾ വാഷിംഗ് മാത്രം ചെയ്തതാണ്. അപ്പോൾ തന്നെ അതിന്റെ ഒരു പെർഫെക്ഷൻ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അതെ, ഇതിൽ നമുക്ക് ഇനി ഫോമിംഗ് കൂടെ ചെയ്യും. ഇതിപ്പോ ഞാൻ എനിക്കും മിക്കാറും തുടങ്ങേണ്ടത്, കാരണം ഇത് ഈസി പരിപാടിയാണ്. നിങ്ങളുടെ ട്രെയിനർ ഉണ്ടാവുമല്ലോ. പിന്നെന്താ, ഇതിപ്പോ നമുക്ക് സ്വന്തമായി ചെയ്യുന്നതുകൊണ്ട് അല്ലാണ്ട് നമ്മുടെ സ്റ്റാഫിനെ വെച്ച് ചെയ്യുന്നതുകൊണ്ട്. ഇപ്പൊ നമ്മുടെ വഴുതക്കാട് എടുത്തിരിക്കുന്ന യൂണിറ്റ്സ് വന്നോ, വഴുതക്കാട് യൂണിറ്റ് കാണുന്നത്. അതെ, നമ്മുടെ വഴുതക്കാട് എടുക്കുന്ന യൂണിറ്റ്സ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഷെമിൽ തോമസ് എന്ന് പറഞ്ഞ പുള്ളിക്കാരനാണ്. ഇത് വഴുതക്കാട് ട്രിവാൻഡ്രം സിറ്റിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന യൂണിറ്റ് ആണ്. ഇത് നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ iOS-ലും ആൻഡ്രോയിഡിലും അവൈലബിൾ ആണ്. അല്ലാണ്ട് ലോക്കലി നമുക്ക് ഈ ഒരു നമ്പറിൽ വിളിച്ചാലും നമുക്ക് കസ്റ്റമേഴ്സിന് കിട്ടും. അപ്പൊ ഇത് അവർക്ക് നമ്മൾ അല്ലാതെ 1800 എന്ന് വിളിച്ച് നമ്പർ 2 പ്രസ് ചെയ്താൽ ബുക്ക് ചെയ്യാം. അപ്പൊ അങ്ങനെയും വാഷ് ബുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കസ്റ്റമർ കെയർ ആണ് അല്ലേ? എല്ലാം ഇതിന് വേണ്ട എക്യുപ്മെന്റ്സും ലോഷനും എല്ലാം ഇവർ കൊടുക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് കണ്ട, നമുക്ക് ഹൈ തിക്ക് ഫോം, ഇത് കണ്ട ഹൈ തിക്ക് ഫോം തന്നെ നമുക്ക് കിട്ടും. ഇതെങ്ങനെ ഉണ്ട്? കൊള്ളാം. പൊളിച്ച് പോരെ. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോഴാണ് നമ്മുടെ ചെറിയ ചെറിയ ഡസ്റ്റ് ഒക്കെ നമുക്ക് ഫുള്ള് റബ്ബിങ്ങില് നമുക്ക് പോകും. അതെ, അപ്പൊ ഇവർക്ക് ട്രെയിനിങ് ഒക്കെ നിങ്ങൾ കൊടുത്താൽ ട്രെയിനിങ് ആണ്. അടിപൊളി ഓക്കെ അല്ലേ? നമ്മുടെ ഫോം വാഷിന്റെ ഒരു പ്രത്യേകത കൂടിയാണ്, ആഫ്റ്റർ ഫോം വാഷ് ചെറിയൊരു ഗ്ലേസിങ് വരും. ഓക്കെ. ഈ പ്രീമിയം കാറൊക്കെ ഇല്ലേ, ഈ പ്രീമിയം കാറുള്ള ആൾക്കാരാണ് എപ്പോഴും ഈ ഓർഡർ ഒക്കെ പ്ലേസ് ചെയ്തിട്ടുള്ള പരിപാടിയൊക്കെ. എറണാകുളത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയ സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ ലോക്ക്ഡൌൺ ആയ സമയത്ത് ഞായറാഴ്ച അല്ലേ നീ എവിടെ കൊണ്ടേ വണ്ടി ക്ലീൻ ചെയ്യാനെന്നൊക്കെ ആലോചിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ പ്രീമിയം കാർ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ. ഈ പ്രീമിയം കാർസിൽ ഓണേഴ്സ് കൂടുതൽ അവർ ട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ വണ്ടി കൊടുക്കൂ. അവരെപ്പോഴും 1 കോടി 1.5 കോടി രൂപയുടെ വണ്ടി പൊന്നുപോലെ സൂക്ഷിക്കുന്നതായിരിക്കും. അപ്പൊ ട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ ഈ പ്രീമിയം കാർസ് കൊടുക്കുള്ളൂ. സംഭവം ഇപ്പൊ നല്ലൊരു ക്ലീൻ ആയിട്ടുണ്ട്. നല്ലൊരു ക്ലീൻ ആയിട്ടുണ്ട്. നമുക്ക് നിലവിൽ നമുക്ക് എത്ര ഫ്രാഞ്ചൈസ് നമ്മളിപ്പോ കൊടുത്തിട്ടുണ്ട്? നമുക്കൊരു 12 യൂണിറ്റ്സോളം ഉണ്ട്. അതിൽ റണ്ണിങ് യൂണിറ്റ്സ് ഉണ്ട്, പിന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഉണ്ട്, പിന്നെ ഇനിയിപ്പോ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ഓരോ യൂണിറ്റ്സും. അതെ. ഈ എല്ലാ ബിസിനസ്സിലും വാഷിംഗ് എന്ന സൈഡാണ്. നമുക്ക് ഇന്റീരിയർ ഡീറ്റെയിലിംഗ് വർക്ക്സിലാണ് നമുക്ക് കൂടുതൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. സോ അതുപോലെ തന്നെയാണ് ചോയ്സ് ആയിട്ട് ആപ്പിൽ സെലക്ട് ചെയ്യാൻ പറ്റും. അതെ, എല്ലാം ആപ്ലിക്കേഷനിലുണ്ട്. നമുക്ക് എക്സ്ട്രാ സർവീസ് ആയിട്ട് ചൂസ് ചെയ്യാം, അല്ലാതെ മെയിൻ സർവീസ് ആയിട്ട് ചൂസ് ചെയ്യാം. എല്ലാം നമ്മുടെ ആപ്ലിക്കേഷൻ iOS-ലും ആൻഡ്രോയിഡിലും അവൈലബിൾ ആണ്. അതിൽ നിന്ന് കസ്റ്റമേഴ്സിന് ഡൗൺലോഡ് ചെയ്തും ബുക്ക് ചെയ്യാൻ പറ്റും. അതെ, ഇനി നിങ്ങൾ പറഞ്ഞല്ലോ ഈ വണ്ടിയിൽ തന്നെ സ്റ്റീം വാഷ് ഉണ്ടോ നിങ്ങൾ പറഞ്ഞായിരുന്നു. അതെ. അപ്പൊ ഇതിന്റെ എഞ്ചിൻ സൈഡൊക്കെ ഒന്ന് സ്റ്റീം വാഷ് ചെയ്തൊന്ന് കാണിക്കാല്ലേ? എഞ്ചിൻ സൈഡാണ് നമ്മൾ കൂടുതൽ സ്റ്റീമിംഗ് ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ സെൻസേഴ്സ്, നമ്മുടെ ഈ വാട്ടർ വാഷ് ചെയ്യുമ്പോൾ കൂടുതൽ സെൻസർ പ്രോബ്ലം വരും. അപ്പൊ അതുകൊണ്ട് സ്റ്റീം വാഷിംഗ് ആണ് സേഫ് സർവീസ്. സൈഡ് ബ്രോ, നമുക്ക് എന്തായാലും നമ്മുടെ ഫിറോസിന്റെ വണ്ടി ഒന്ന് ഇവിടെ ഒന്ന് സ്റ്റീം വാഷ് ചെയ്യണം. അഴുക്കണ്ട, എല്ലാ വണ്ടിക്കും ഉണ്ടാവും. കൂടുതൽ ഗ്രീസ് ഐറ്റംസ് ആയിരിക്കും, ഓയിലി ഐറ്റംസ് ആയിരിക്കും. ഇത് നമുക്ക് സ്റ്റീം ചെയ്യുമ്പോൾ ഈസിലി ഔട്ട് ആവും. ഇത് നമുക്ക് സ്റ്റീം ഇതിൽ നമുക്ക് വാഷിംഗും ചെയ്യാൻ പറ്റും, ഇന്റീരിയർ ക്ലീനിങ് എല്ലാ സർവീസും ചെയ്യാൻ പറ്റും. ഇതെന്ന് പറയുമ്പോൾ വെറും ഒരു 6-7 ലിറ്റർ വെള്ളം മതി ഒരു കാറ് വാഷ് ചെയ്യാൻ വേണ്ടി. സംഭവം പൊളിച്ചേട്ടാ. അതല്ലേ നമ്മുടെ നായകന്റെ വണ്ടിയാണ്. പൈസ മേടിച്ചുള്ള കാര്യം 5000 രൂപ അതല്ല ഞാൻ പറഞ്ഞറിയോ, ഞാൻ വണ്ടി കഴുകാൻ മെയിനായിട്ട് മടിക്കണത് ഒന്നാമത്തെ അവിടെ പോയി ക്യൂ നിൽക്കണം. അവിടെ ചെന്ന് കഴിയുമ്പോ ഒരു 4 വണ്ടി 5 വണ്ടി ഉണ്ടാവും. ഇതാവുമ്പോഴത്തേക്കും കറക്റ്റ് ആയിട്ട് നിങ്ങൾ വന്ന് വീണ്ടും ഫ്രണ്ട് വന്ന് അല്ല ഇവര് കൊടുക്കുന്ന ഫ്രാഞ്ചൈസി കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ. നമ്മുടെ നാട്ടിലേക്ക് കിട്ടിയ എന്തോരം വണ്ടി ഉണ്ടാ, എന്തോരം ആൾക്കാരൊക്കെ ആൾക്കാരുടെ വണ്ടി വൃത്തിയായിട്ട് കിടക്കണത് മടിയാണ്. ശരിയാണ്. അപ്പൊ എന്നാലും പൊളിച്ചു ബ്രോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്റെ വണ്ടി ഒന്ന്
മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പൊ ഇതിന്റെ അകത്ത് മൊത്തം ഒരു ഇത് നമുക്ക് ലെതർ ക്ലീനിങ് കൂടി ചെയ്യണം. ഓക്കെ നിങ്ങൾ എന്തായാലും ചെയ്തൊന്ന് കാണിക്കാം. അപ്പൊ അവസാനം കുട്ടപ്പനാക്കിട്ട് നമ്മുടെ ഫ്രണ്ട് കൂടി നോക്കിയാൽ ഇപ്പൊ അറിയാം എന്തുമാത്രം അപ്പൊ എന്തായാലും മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചിട്ട് നമ്മളൊരു ഫൈനൽ മാർക്ക് ഒപ്പിട്ട് എന്തായാലും തരാം. ഓക്കെ. അപ്പൊ നമ്മുടെ വണ്ടി എന്തായാലും ഇന്റീരിയർ ഒക്കെ നല്ല സൂപ്പർ ആയിട്ട് ക്ലീൻ ചെയ്ത് കേട്ടോ. ഇതെന്താ ഇതിന്റെ പറ്റുമെന്ന് പറഞ്ഞേ സൈദ് ഭായ്? ഇത് സ്റ്റീമിംഗ് ആണ്. ഇതെന്ന് പറഞ്ഞപ്പോൾ ഡ്രൈ സ്റ്റീം നമുക്ക് AC ആൻഡ് ഡിസ്ഇൻഫെക്ഷൻ ഒക്കെ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത് ഡ്രൈ സ്റ്റീം ആണ്. നമ്മൾ AC-യിൽ നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നതാണ്. കണ്ടോ, ഡിസ്ഇൻഫെക്ഷൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പിന്നെ AC-ന്റെ സ്മെല്ലൊക്കെ മാറി കിട്ടും. ബാഡ് ഓഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മാറി കിട്ടും. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഒരു 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ എന്താ പറയാ ഭയങ്കര വലിയൊരു ബിസിനസ് സാധ്യതയുള്ള പരിപാടിയൊക്കെ ആസൂത്രണം ചെയ്തു. നമ്മുടെ വീഡിയോയിലൂടെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരെയും നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റി. നമ്മുടെ ഉദ്ദേശം തന്നെ ഓൾ ഓവർ കേരള നമുക്ക് നെറ്റ്വർക്ക് ബിൽഡിംഗ് ആണ്. അതെ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ വീഡിയോ കാണാൻ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഒരു ഫ്രാഞ്ചൈസി മോഡൽ ബിസിനസ്, അതായത് ഇതൊരു ഫ്രാഞ്ചൈസി മോഡൽ ബിസിനസ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ ഒരു ഫ്രാഞ്ചൈസി നിങ്ങളുടെ സ്ഥലങ്ങളിൽ ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ മഹാനെ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ എല്ലാം എൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ കാണാൻ സാധിക്കും. നമുക്ക് എത്ര ഫ്രാഞ്ചൈസി ഇപ്പോൾ ഓൾറെഡി നമ്മൾ റൺ ചെയ്യുന്നുണ്ട്? നമുക്കൊരു 12 യൂണിറ്റ്സോളം. 12 യൂണിറ്റ് റൺ ചെയ്യും. എന്തായാലും ഈ പിന്നെ നമ്മളൊരു ഒന്ന് സപ്പോർട്ട് ചെയ്യും. കാരണം ഇതേപോലുള്ള ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോഴാണ് നമ്മുടെ നാട് വികസിക്കുക. ഇനി സത്യം പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ നാട് വേറെ മലയാളി അല്ലെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളായാലും വേറെ ലെവൽ. കഴിഞ്ഞ വീട്ടിൽ നമ്മൾ റിച്ചാർഡിനെ പരിചയപ്പെട്ടു. റിച്ചാർഡ് കണ്ടില്ലേ വെള്ളത്തിന്റെ? ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അതുപോലത്തെ ഒരു എന്താ പറയാ ഒരു വില്ലാളി വീരനെയാണ് നമുക്ക് എന്തായാലും. വളരെ സന്തോഷം. നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പറ്റി. അപ്പൊ ഇതേപോലെ വ്യത്യസ്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യുക. അവരെല്ലാവരെയും നമുക്കൊന്ന് പ്രൊമോട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.